ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ആൽഫ്രഡോ പാസ്ത റെസിപ്പിയാണ്. ഇതൊരു ക്രീമി പാസ്തയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് 400 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് പീസാണിത്. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ആവണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഒരു സോസ് പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ബട്ടറും ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇത് കളർ മാറരുത്, പക്ഷേങ്കിൽ എൻ്റെത് കുറച്ച് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. വെരി ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. വെരി ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് 2 കപ്പ് പാലാണ് ആഡ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ബാക്കിയുള്ള പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചെറുതായിട്ട് തിക്കായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. വെരി ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 400 ഗ്രാം പെന്ന പാസ്ത കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഇത് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഉപ്പും 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്ത് വെച്ചതാണ്. ഇതൊരു 1/4 ഭാഗം കുക്കായാൽ മതി. പിന്നെ കുക്കായതിന് ശേഷം തണുത്ത വെള്ളം കൊണ്ട് വാഷ് ചെയ്യുക. ഇനി അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് വേവിക്കുമ്പോൾ ഈ പാസ്ത ഒന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് പാസ്ലി ലീവ്സ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 1/2 കപ്പ് മോസറല ചീസ് ആഡ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മളുടെ ചിക്കൻ ആൽഫ്രഡോ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പാസ്ത തന്നെയാണിത്. പിന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.